സത്യം പറഞ്ഞ ആരോട് ഇറങ്ങി പോകുമ്പോ തന്നെ ആയിരിക്കും പെട്ടെന്ന് നീ ഒന്നായത്. എന്ത് പറയാനാ, ഇതങ്ങനെ ഒഴിച്ച് അഴിച്ച് ഇട്ടാ തന്നെ പകുതി സമാധാനമായി. അല്ല, ഇന്ന് സ്റ്റേഷന്റെ അകത്തല്ലായിരുന്നോ ഡ്യൂട്ടി? ഇല്ല, വെളിയിലല്ലേ. ഇത് പലയിടത്തും പോയിട്ട് ഇങ്ങനെ അതിന്റെ ഓട്ടവും ചാട്ടവും കാര്യങ്ങളും, ഇതിപ്പോ ട്രെയിനിങ്ങും പലയിടം കഴിഞ്ഞാണ്. അതിനേക്കാളും കഷ്ടമാണ് ഇപ്പോഴും ഓട്ടോ, ആളുകൾ പുറകെ ഓടുക. മഴ ഉണ്ടായിരുന്നു? മഴയല്ലേ, ഇപ്പൊ മഴ സീസൺ അല്ലേ. എന്താ റെയിൻകോട്ട് കൊണ്ടുപോകാത്തത്? റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റും. ഇതിപ്പോ അത്യാവശ്യമുള്ള ധാരണ കിട്ടും. പിന്നെ ഈ പറഞ്ഞതിനൊക്കെയാണ് ഇപ്പൊ കുറെ പേര് അങ്ങോട്ട് ഓടും. ഇപ്പൊ ദുരിതാശ്വാസം അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടം, ആളുകൾക്ക് നിന്നിരേ സമയമല്ല. ഇപ്പൊ പഴയതിനേക്കാളും ഹെവിയാണ് ഇപ്പോ തലവേദന. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേ നീ അവിടെ പോകാത്തെന്താ, ഇവിടെ പോകത്തെന്താ? ഒരു ജോലി കഴിഞ്ഞ് ഒതുക്കി വരുമ്പോ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറയും. നാല് മണിക്ക് ഓട്ടം ഓട്ടം തന്നെ എല്ലാവർക്കും. അങ്ങനെ തന്നെയല്ലേ, ഏട്ടന് മാത്രമല്ലല്ലോ. എല്ലാവർക്കും അങ്ങനെ തന്നെ. ആഗ്രഹിച്ച് കയറിയവർക്ക് കുഴപ്പമില്ല, ആഗ്രഹിക്കാതെ കയറി എന്നെ പോലുള്ളവർക്ക് കുഴപ്പം കാണുന്നു. അതാ ഏട്ടന്റെ പ്രശ്നം. നമ്മൾ എന്ത് ചെയ്താലും ആഗ്രഹിച്ച് ചെയ്യണം. ഞാൻ ഇപ്പൊ അതായിട്ട് പൊരുത്തപ്പെട്ട് വരാനടി. പൈസ ഇല്ല, എവിടെ നിന്നെങ്കിലും വന്നെങ്കിൽ ആരെല്ലാം പണിക്ക് പോയാലും. ആ മാസത്തിനെ രഞ്ജിത്ത് വിളിച്ചുകൊണ്ടിരിക്കണ ഒരു പഠിപ്പിക്കാനായിട്ട്. ഓരോരുത്തരും ഒരു ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി കൊതിക്കണേ. ഇവിടെ കിട്ടിയിട്ട് പിന്നെയും പഠിപ്പിക്കാൻ പോവാനായിട്ടാ. സത്യം പറഞ്ഞാണല്ലേ, ക്ലീറ്റേക്കാലും മടി എനിക്കാണ്. ആളുകൾ എനിക്കാണ് ഭയങ്കര ഉത്സാഹം. പക്ഷെ സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കുക, നിന്റെ അടുത്ത് ഇരിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുക, അതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. പക്ഷെ ഇതിപ്പോ അത് നടക്കൂല. പിന്നെ പറഞ്ഞാണ് യന്ത്രം കണക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. നമ്മൾ ആരോ വന്നെന്ന് തോന്നണം ഏട്ടാ, ആരോ വന്നെന്ന് തോന്നണം. നോക്കട്ടെ. അയ്യോ, എത്ര നാളെ കണ്ടിട്ട്. അതെ അതെ, മുരളി സാറ്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലല്ലേ വരാൻ പറ്റും, അല്ലാതെ ചുമ്മാ ദിവസം കയറി ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ ഒരു ആവശ്യം ഉണ്ടായി, അതുകൊണ്ട് വന്നു. കുടുംബമൊക്കെ എങ്ങനെയാ സാറ്? സുഖമായിരിക്കും. മോള് നഴ്സിംഗ് കഴിഞ്ഞായിരുന്നില്ലല്ലോ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഒന്നും ആയിട്ടില്ല. ചേച്ചിയൊക്കെ സുഖായിരിക്കുന്ന? ഓ, മൂത്തവള് ഇപ്പൊ എവിടെയാണ്? കോഴിക്കോട്. കോഴിക്കോടാണ്? കോഴിക്കോട്. അവളും നഴ്സിംഗ് ആയിരുന്നു അതോ? ആ, അവള് പൂർത്തിയാക്കിയില്ല, രണ്ട് പേപ്പർ കിട്ടാനുണ്ട്. ഓ, നമ്മൾ വിചാരിക്കുന്നു അല്ല എല്ലാ കുട്ടികള്, അവര് പഠനത്തെക്കാളും വേറെ എന്തെങ്കിലും ഒക്കെ ചിന്തിച്ചു പോയാൽ ഇതുവല്ലോ നടക്കും. ഞാൻ വെറുതെ ഇറങ്ങില്ല. എനിക്ക് മറ്റേ ഡി സി ആർ ജി കിട്ടിയിട്ടില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അവിടെ പോയി അന്വേഷിച്ചു. അപ്പൊ രഘു എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിലാണ് ഈ ഫയൽ ഇരിക്കുന്നത്. രഘുവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ ഡൈങ് ഹാർനസിൽ ജോലി കിട്ടിയ ആളാണ്. ഡൈങ് ഹാർനസിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആത്മാർത്ഥയും കാണില്ലല്ലോ, കാരണം ടെസ്റ്റൊന്നും എഴുതാതെ കയറി വരുന്നതല്ലേ. അതിൻ്റെതായ ഒരു അഹങ്കാരം അവനുണ്ട്. പിന്നെ ഞാൻ അന്വേഷിച്ചു, ക്യാൻറ്റീനിലുള്ള ബാഹുലയം പറഞ്ഞത് വാങ്ങിക്കുന്ന ആളാണ്. അതുകൊണ്ട് സാറ് നോക്കി കണ്ടു നോക്കുക, അവനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നേരിട്ട് പോയി കാണണ്ട, നേരിട്ട് പോയി കണ്ട ഇത്തിരി ബുദ്ധിമുട്ടാണ്, വേറെ ആരെങ്കിലും പരിചയക്കാരെ അന്വേഷിക്കാനായിട്ട് ബാഹുലയം പറഞ്ഞു വിട്ടു. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കനകനുമായിട്ട് അവന് നല്ല ബന്ധമാണെന്ന് അറിഞ്ഞത്. അതെ, സാറ് പറഞ്ഞെനക്ക് ഈ ഡൈങ് ഹാർനസ് കിട്ടുന്നവരൊക്കെ ഒരു കൂട്ടാവുമല്ലോ. ഞാനും ആ കൂട്ടത്തിൽ പെട്ടാണ്. അയ്യോ, അങ്ങനെയല്ല, അങ്ങനെയല്ല. അയ്യോ, അതെ, എല്ലാത്തിനും കുറച്ച് ആളുകൾ മോശക്കാരാവുമല്ലോ. ഇല്ല, സത്യമായിട്ട് സാറെ, ഞാൻ ഇപ്പൊ വന്ന് കയറിയപ്പോ ഇവിടുത്തെ പറഞ്ഞോളൂ, എനിക്ക് വയ്യടി ഈ ജോലി എന്ന്. കാരണം ഈ യൂണിഫോം അങ്ങ് ഊരി കഴിയുമ്പോഴാണ് ഞാനായി തീരുന്നത്. അതുവരെ സത്യമായിട്ട് സാറേ, പണ്ട് ആ മാസ്റ്റേഴ്സിലൊക്കെ പഠിപ്പിച്ചുകൊണ്ട സമയത്ത് മനസമാനായിട്ട് കഴിക്കായിരുന്നു. അച്ഛൻ ഈ അനവസരത്തിൽ ഇങ്ങനെ സംഭവിക്കുകയും ചെയ്ത് നമ്മുടെ തലയിൽ ആ ജോലി വരികയും ചെയ്തു. സർക്കാർ ജോലി എന്ന് പറഞ്ഞത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലോ. അതൊരു ഭാഗ്യം തന്നെയാണല്ലോ. അതിന് നമ്മൾ അനുഭവിക്കുന്ന ഒരു രീതിയാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ രഘു, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരുമിച്ചായിരിക്കും പോസ്റ്റിംഗ് ഒക്കെ ആയതല്ലേ? ആ സമയത്ത് അതുകൊണ്ട് എനിക്ക് അറിയാം. അറിയാം, നിങ്ങളല്ല അതിന്റെ ഒരു സംഘടനയൊന്നും ഇല്ലല്ലോ. എങ്കിൽ മനസ്സിലായില്ലേ, നിന്റെ കൂടെ പഠിച്ച മറ്റേ കൊമ്മാടിയിലുള്ള ഒരു സാൻഡി ഇല്ലേ? പാവച്ചക്കുഴിയിലാ താമസം, ഞാൻ അവിടെ പോയി അന്വേഷിച്ചു. അവിടെയും ഇത് തന്നെ പറയുന്നു. അപ്പോ ഞാൻ വന്നത് എനിക്ക് വേണ്ടി അവനോടൊന്ന് പറഞ്ഞു അതൊന്ന് ശരിയാക്കി തരണം. ഞാൻ പറയാം, കണ്ടോ? ഞാൻ അയാളെ കണ്ടില്ല. പിന്നെ കണ്ടാ നടക്കൂല എന്ന് പറഞ്ഞു. അവിടെ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞല്ലേ. കാരണം ഒരു ഡീൽ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാല് ഇവര് കൈക്കൂലി വാങ്ങുന്നതോടെ കുഴപ്പമറിയാലോ സാറേ. അതെ അതെ അതെ, അവരൊരു എമൗണ്ട് ഒരു കാര്യത്തിൽ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആ പൈസ കിട്ടില്ലെങ്കിൽ അവര് പിന്നെ പിടിവിടാതെ. സാറ് നിങ്ങളെല്ലാരും ഒരു ഡിപ്പാർട്ട്മെന്റിലല്ലേ? പിന്നെ പെൻഷനായി കഴിഞ്ഞാ പിന്നെ പെൻഷനായി കഴിഞ്ഞാ പട്ടിയുടെ വിലയാണെന്ന്. വീട്ടുകാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട. പണ്ടൊക്കെ പിടിച്ച് വിരട്ടിയമ്മമാര് ചെറിയിലിട്ട് കുത്തിയിട്ട് പോകും.
സത്യത്തിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു രാഘവൻ ഇപ്പൊ ആശുപത്രിയില്ല, പെൻഷനായിട്ട് ഒരാഴ്ചയേ ഉള്ളൂ. അവിടെ നിന്ന് എന്താ ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച് പണ്ടം കണ്ട സൈക്കിള് ലോഡ് കയറി പോയവനെ പിടിച്ചു നിർത്തിയെന്നും പറഞ്ഞു അവൻ ചവിട്ടിയിട്ട് കുത്തിക്കൊണ്ടു. ഓ പഴയവരാക്കി, ഇവിടെ പല്ലാടിക്കൊണ്ടിരുന്ന പല്ലാടിക്കൊണ്ടിരുന്ന പല്ലളവിപ്പോയി. സാറ് പണ്ട് എങ്ങനെയാ നമ്മളിങ്ങനെ ഈ ഈ ജോലിയുടെ ഒരു ടെൻഷനൊക്കെ അടിച്ച് ഇങ്ങനെ മൂടോട്ടായിരിക്കും സാർ ഇതുപോലെ ഓരോ തമാശകൾ പറയും നമ്മൾ പിന്നെ അങ്ങനെ അതൊരു റിലാക്സേഷൻ. ഞാൻ വന്ന കാര്യം എനിക്ക് സാധിച്ചതാണ് സാറെന്ന് അങ്ങനെ പറഞ്ഞേ. അല്ല ഞാൻ പറഞ്ഞാൽ അത് നടക്കുന്നുണ്ടെങ്കിൽ അത് നടന്നെന്ന് സാർ കരുതിക്കോ. അതിനകത്തൊന്നും വേണ്ടായിരുന്നു. ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാം. ലിലി കഴിക്കാൻ കൂടെ എന്തെങ്കിലും എടുത്തോളെ. അല്ല ഈ പെണ്ണുങ്ങൾ കാണില്ല ടെൻഷൻ. ഞാൻ കൂടെ വരാ. ആ അങ്ങനെ നമുക്ക് ഏട്ടാ ഇടേ ഏട്ടാ ഒരു മിനിറ്റ്. ആ ഞാൻ പോട്ടെ. ഓ എടുത്തില്ല നീ എടുക്കാൻ എന്നെ ഇവിടെ ഇരിക്കണത്. എടി ഒന്നുമില്ലേ, ചേച്ചി കൊണ്ടുവന്നൊരു കേക്ക് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ, അതെടുക്കട്ടെ. എടി ഒന്നാമത്തെ കാര്യം തന്നെ പറഞ്ഞു, ഈ സാറെന്ന് പറഞ്ഞാൽ വളരെ വേണ്ടപ്പെട്ട ആളാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും സഹകരിക്കുന്ന ആളാണ്. ഈ ചേച്ചിയോട് ചോദിക്കാതെ അതെങ്ങനെ എടുക്കും? ഇവിടെ ചോദിക്കണത് തിന്നാനുള്ള സാധനമല്ലേ, അപ്പം എടുത്തുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം? വേറെ കേക്ക് മേടിച്ചു കൊടുക്കാം, തീർന്നില്ല പ്രശ്നം. നീ ഒരു കേക്ക് എടുത്ത് നോക്കി. ഇപ്പം മനസ്സിലായല്ലോ വീട്ടിൽ വല്ലവരും വരുമെന്ന്, അപ്പം വല്ലതൊക്കെ മേടിച്ച് വെക്കണം. പഠിച്ചു വെക്കുമല്ലോ, നീനെ തിന്ന് തീർക്കണത്. നീ ഒന്നും തിന്നുകൊണ്ടിരിക്കല്ലേ ഗെയിം കളിച്ചോണ്ടിരിക്കും, എനിക്ക് അതിൻ്റെ പരിപാടി. ഞാനിവിടെ എന്തെല്ലാം പഠിച്ചോണ്ടിരിക്കുന്നു, അതൊന്നും എടുക്കാനില്ല. ഈ കേക്ക് എങ്ങനെ കഴിച്ചാൽ സാറിന് വല്ല കുഴപ്പം വരുമോ? നിനക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടാടി? എടി അന്ന് അത് അത് വേറെ എവിടെയോ ആരോ ഉണ്ടാക്കിയൊരു കേക്ക്, അതിനകത്ത് ഒത്തിരി ഫുഡ് പോയ്സൺ അടിച്ചു. എന്നിരുന്ന് വരുന്നേ പോകുന്ന കേക്ക് മുഴുവൻ ഫുഡ് പോയ്സൺ. പ്രായമായ മനുഷ്യന അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ കേക്ക് തന്നെ വിളിയാത്. We'll be right back.